ഓട്ടോമാറ്റിക് ഡ്രിങ്കറാണ് നമ്മളിതിൽ വെക്കുന്നതെങ്കിൽ മലബാറി ആടായതുകൊണ്ട് ഞാൻ ഇതൊരു 22 ഇഞ്ച് ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. 22-24 ഇഞ്ച് ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. രണ്ടും ഏകദേശം ഒരേ ഹൈറ്റിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ചാലുമല്ല, ഇത് വർക്കിംഗ് അല്ല, ഫിറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ആടിൻ്റെ ബാക്ക് സൈഡിനെക്കാട്ടിലും പൊക്കക്കൂടുതലല്ലെങ്കിൽ ആട് ഇത് വന്ന് കാഷ്ടം ഇടും, വെള്ളം ഒഴുക്കായി പോകും. അപ്പോൾ ആടിൻ്റെ തലയുടെ പൊക്കത്തിന് കിട്ടിയാൽ മതിയാകും. ആടിൻ്റെ ബാക്ക് സൈഡിനെക്കാട്ടിലും ഒരു 4-6 ഇഞ്ച് ഹൈറ്റ് പൊക്കി വെച്ചാൽ മതി നമ്മൾ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ വെക്കുന്ന സമയത്ത്. തീറ്റപ്പാത്രം ആട്ടുംകൂട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ ഫ്ലോറിൽ നിന്ന് 5-6 ഇഞ്ച് ഉയർത്തി അവിടെ നിന്ന് മുകളിലേക്ക് ഒരു 10 ഇഞ്ച് 12 ഇഞ്ച് നൽകി അതിനുശേഷം ആടിന് തലയിടാനുള്ള ഗ്യാപ്പ് ഒരു 8 ഇഞ്ച് നൽകുക. നാടൻ ആടിനും മലബാറി ആടിനും 8 ഇഞ്ച് ഗ്യാപ്പ് മതി. ഞാൻ ഇവിടെ 10 ഇഞ്ച് ഗ്യാപ്പാണ് ആദ്യം നൽകിയത്. 10 ഇഞ്ച് ഗ്യാപ്പ് കൂടുതലായതുകൊണ്ട് ആ ഗ്യാപ്പ് വഴി ആട് പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ നാടൻ ആടിനും മലബാറി ആടിനും 8 ഇഞ്ച് ഗ്യാപ്പ് നൽകുക. നിങ്ങൾ ഇനിയും വേറെ ഇനത്തിൽപ്പെട്ട ആടുകളാണ് വളർത്തുന്നതെങ്കിൽ അതിൻ്റെ തലയിടാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള ഗ്യാപ്പ് മാത്രം കൊടുക്കുക. കൂടിപ്പോയാൽ ആ ഗ്യാപ്പ് വഴി ആട് പുറത്ത് ഇറങ്ങി വരും. 3-4 അടി ഹൈറ്റ് മതി ടോപ്പ് വരെ മാക്സിമം ഹൈറ്റ്. ഫ്ലോറിംഗ് മെറ്റീരിയലിൽ നിന്ന് 4 ഇഞ്ച് ഗ്യാപ്പാണ് നമ്മൾ ഇവിടെ നൽകിയിരിക്കുന്നത്. എല്ലായിടത്തും 4 കൊടുക്കുന്നത് അത്ര നല്ലതല്ല. കുട്ടി ആളുകളൊക്കെ ഇതുവഴി ഇറങ്ങി വെളി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രസവിക്കാറായ ആടും പ്രസവിച്ച ആടുകൾ കിടക്കുന്ന റൂമുകളിലെ ഈ ക്ലിയറൻസ്, താഴത്തെ ക്ലിയറൻസ് ഫ്ലോറിൽ നിന്ന് 2 ഇഞ്ച് മാത്രം ഹൈറ്റ് കൊടുത്താൽ മതിയാകും. വലിയ ആടുകൾ നമ്മുടെ പേരൻറ്റ് സ്റ്റോക്ക് നിൽക്കുന്ന റൂമുകളിലാണെങ്കിൽ തറയിൽ നിന്ന് ഫ്ലോറിംഗ് മെറ്റീരിയലിൽ നിന്ന് 4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്താൽ ഇതുപോലുള്ള ചെറിയ ബേസിനുകൾ, നമുക്ക് വെള്ളം തീറ്റമൊക്കെ കൊടുക്കുന്ന ചെറിയ ബേസിനുകൾ ഈ ഗ്യാപ്പ് വഴി ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ സാധിക്കും. അപ്പം ഡോർ നമ്മളിങ്ങനെ ചേർത്ത് അടച്ചു. ഇതിനുള്ളിൽ ക്ലീൻ ചെയ്യാനോ നമ്മൾ എന്തെങ്കിലും എടുക്കാനോ ആടിന് മരുന്ന് കൊടുക്കാനോ കയറിയാൽ മറ്റാടുകൾ ഏതെങ്കിലും വന്ന് ഈ ഡോറിൽ ചാരിയാൽ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് പോകും. നമ്മൾ പിന്നെ അതിനെ പിടിക്കാനൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ഡോർ എപ്പോഴും ഉള്ളിലേക്ക് തുറക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം, എന്തെങ്കിലാണ് അതിൻ്റെ പ്രയോജനമുള്ളത്. ഇപ്പം പുറത്തേക്ക് തുറക്കുന്നതുകൊണ്ട് ഡോറിലേക്ക് വന്ന് ആട് ചാരിയാൽ ഡോർ തുറന്നിങ്ങി പോരും, കൂടെ ആടും ഇറങ്ങി പുറത്തേക്ക് വരും. നമ്മൾ അകത്തേക്ക് തുറന്നിട്ട് ഡോർ അങ്ങോട്ട് ചേർത്ത് അടച്ചിരിക്കുകയാണ്, ഡോർ തുറന്ന് പോകത്തില്ല. അതുകൊണ്ട് നമുക്കിതിനകത്ത് ക്ലീനിങ് എല്ലാം ചെയ്ത ശേഷം സുഖമായിട്ട് ഇറങ്ങി പുറത്ത് പോകാം. ആട് തുറന്ന് വെളിയിലേക്ക് പോകുമെന്നുള്ള പേടിയില്ല. ഇനി നമ്മൾ പുറത്തേക്ക് തുറക്കുന്ന രീതിയിലാണ് ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് ലോക്ക് ഇടേണ്ടി വരും, ഇല്ലെങ്കിൽ ആട് തുറന്ന് പുറത്തേക്ക്. അപ്പോൾ നമ്മളെപ്പോഴും ഡോർ സെറ്റ് ചെയ്യുമ്പോൾ അകത്തേക്ക് തുറക്കാവുന്ന രീതിയിൽ ഡോർ സെറ്റ് ചെയ്യുക. ഫ്ലെക്സ് ഉപയോഗിച്ച് ആട്ടിൻകാഷ്ടം താഴോട്ട് വീഴാനുള്ള ട്രേ നമ്മൾ സെറ്റ് ചെയ്ത സമയത്ത് ഏറ്റവും മുകളിലെ ഗ്യാപ്പ് നിങ്ങൾ നൽകുമ്പം ഒരു 6 ഇഞ്ച് 8 ഇഞ്ച് ഗ്യാപ്പ് നൽകുക. അവിടെ നിന്ന് താഴേക്കുള്ള സ്ലോപ്പ്, എത്ര സ്ലോപ്പ് നിങ്ങൾക്ക് താഴോട്ട് നൽകാൻ പറ്റുമോ അത്രയും സ്ലോപ്പ് താഴേക്ക് നൽകുക. ആട്ടിൻകാഷ്ടം വന്ന് വീണ് താഴേക്ക് പോകുന്ന 8 ഇഞ്ച് വലിപ്പമുള്ള പാത്തിയായിരിക്കണം. ഈ പാത്തി നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ വശത്തു നിന്ന് അങ്ങേ വശത്തേക്ക് 14 അടിയോ 12 അടിയോ നീളം ഉണ്ടെങ്കിൽ 1 അടിയുടെ സ്ലോപ്പ് വേണം കൊടുക്കാൻ. ഇതിങ്ങോട്ട് മാറ്റി സെറ്റ് ചെയ്ത് ഈ ക്ലാമ്പ് 1 ഇഞ്ച് താഴത്തിൽ ഇതിനുള്ളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. അതായത് ഈ PVCയുടെ ഈ ഭാഗം 1 ഇഞ്ച് ഉള്ളിലേക്ക് ഇവിടെ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. എങ്കിലേ കൃത്യമായിട്ട് ഒഴുകി വരുന്ന മൂത്രവും കാഷ്ടവും ഇതിനുള്ളിലേക്ക് വീഴും. ഞാനിപ്പോൾ ഇത് പുറത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ഫ്ലെക്സ് കുറച്ച് നീളമിട്ട് അകത്തേക്ക് മടക്കി ഇങ്ങനെ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഈ കാല് ഉള്ളിലേക്ക് കയറ്റി വെക്കണം. ഈ ഭാഗം 1 ഇഞ്ച് ഉള്ളിലേക്ക് കയറി നിൽക്കണം, എങ്കിലേ കൃത്യമായിട്ട് വന്ന് ഈ കാഷ്ടം ഇതിലേക്ക് വീഴും. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ സപ്പോർട്ടിങ്ങിന് വേണ്ടി ഇതുപോലെ വിലങ്ങനെയും കുറുകനെയും ട്യൂബുകൾ അടിച്ച് അതിൽ പശ ഉപയോഗിച്ച് വലിച്ച് ടൈറ്റ് ചെയ്ത് വേണം ഫ്ലെക്സ് വെക്കാൻ. ടൈറ്റ് അല്ലെങ്കിൽ ഇത് തുടിഞ്ഞു പോകും. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഒറ്റ ഷീറ്റ് കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. 1-2 മുറി കൂടുതൽ ഇത് മുറിച്ച് ഒട്ടിക്കരുത്, ഇളകിപ്പോകും. 1-2 ഷീറ്റ് ഉപയോഗിച്ച് ഫ്ലെക്സ് ഉപയോഗിച്ച് ഇത് മൊത്തം സെറ്റ് ചെയ്യാൻ നോക്കുക. അതുപോലെ പില്ലറുകൾ ഇതിന് ഇടയ്ക്ക് വരാതിരിക്കുക. ഈ ഫ്ലെക്സ് വന്നിരിക്കുന്നിടത്ത് പില്ലറുകൾ വരാതിരിക്കുക. സെൻറ്ററിലാക്കിയിട്ട് പില്ലറുകൾ സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിന് പുറത്ത് വരുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇതിനോട് ചേർന്ന് വരുന്ന രീതിയിലോ സെറ്റ് ചെയ്യുക, ചെറിയ പില്ലറുകളാക്കിയിട്ട്. ഇത്രയും വലിയ പില്ലറുകളുടെ ആവശ്യമില്ല. ചെറിയ പില്ലറുകൾ നമ്മുടെ ഈ ആട്ടുംകൂടി വെയിറ്റ് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ പില്ലറുകൾ കൊടുത്താൽ മതി. പില്ലർ എപ്പോഴും ആ കോർണറുകളിൽ ഏറ്റവും വെളി സൈഡിൽ വേണം പില്ലർ വരാൻ. പില്ലറിൽ നിന്ന് വേണം ഇത് തുടങ്ങി വരാൻ. പില്ലർ ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. അതുപോലെ വലിയ പില്ലറുകൾ കൊടുക്കല്, ചെറിയ പില്ലറുകൾ വേണം കൊടുക്കാൻ. സെൻറ്ററിലെ പില്ലർ എപ്പോഴും ചെറുതായിരിക്കും കൊടുക്കേണ്ടത്. നമുക്ക് ഈ വെയിറ്റ് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പില്ലർ മാത്രം മതി. ഈ കൂടിൻ്റെ വീതി ഞാൻ പണിഞ്ഞിരിക്കുന്നത് 16.10 ഇഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് വരുന്ന ഷീറ്റ് 1:2 ഷീറ്റാണ് ഞാൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് വരുന്ന ഷീറ്റ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്താണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതാണ് നമ്മൾ അൺസൈസായിട്ട് കൂട് പണിഞ്ഞാലുള്ള പ്രശ്നം. ലാസ്റ്റ് വരുന്ന ഷീറ്റുകളിൽ നമുക്ക് അളവ് തയ്ക്കാൻ പറ്റില്ല, ഷീറ്റ് കട്ട് ചെയ്തിടുക ആവശ്യം വരും. അപ്പോൾ കൂട് എപ്പോഴും സൈസ് ചെയ്ത് വേണം പണിയാൻ. ഞാൻ ഈ കൂട് പണിഞ്ഞിരിക്കുന്നത് നീളവും വീതിയും അൺസൈസാണ്, അതുകൊണ്ട് കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ വല സൈഡിലെ റൂം ഞാൻ പണിഞ്ഞിരിക്കുന്നത് 4ക്ക് 4.5 റൂമാണ്. ഞാൻ നാടനാടിനെ മലബാറി ആടിനെയാണ് വളർത്തുന്നത്. അതുകൊണ്ട് എനിക്ക് 4ക്ക് 4 റൂം മതിയായിരുന്നു.
ഞാൻ കൂടെ അൺസൈസായിട്ട് പണിഞ്ഞതുകൊണ്ട് എനിക്ക് 4ക്ക് 4.5 റൂമായിട്ട് പണിയേണ്ടി വന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഈ കൂട് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് 8x6 എന്ന സൈസിലാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും 8x6 എന്ന് പറയുമ്പം 8 അടി വീതിയും 6 അടി നീളവുമാണ്. അതിൽ നമ്മൾ 2 അടിയുടെ ഒരു ഡോർ നൽകി ബാക്കി വരുന്ന സ്പേസിൽ തീറ്റപാത്രം വെച്ചിരിക്കുകയാണ്. 4 അടിയുടെ റെഡിമെയ്ഡ് തീറ്റപാത്രമാണത്. അതിന് 10 ഇഞ്ച് വീതിയും 10 ഇഞ്ചോളം ആഴവും 4 അടി വീതിയും വരുന്ന ഒരു തീറ്റപാത്രമാണ്. കൂടിൻ്റെ സൈസ് വരുന്നത് 8x6 48 സ്ക്വയർ ഫീറ്റാണ്. 5 ആടിനെ ഇതിലിടാൻ പറ്റും. പക്ഷേ നിലവിൽ ഞാൻ 2 കൂട്ടിലുമായിട്ട് 4 ആടിനെ ഇട്ടിട്ടുള്ളൂ. കാരണം ഒന്നിച്ച് എല്ലാ ആടിനും ഒരേ ടൈമിൽ ഇരുന്ന് തീറ്റ എടുക്കാൻ സാധിക്കത്തില്ല. ആകെ 4 അടി സ്പേസ് മാത്രമേ ഉള്ളൂ തീറ്റപാത്രത്തിൻ്റെ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആട്ടുംകൂട് പണിയുന്ന സമയത്ത് നീളം കൂട്ടി വീതി കുറച്ച് ആട്ടുംകൂട് പണിയുന്നതാണ് നല്ലത്. 14 അടിയുടെ കൂടാണ് നമ്മൾ പണിയുന്നതെങ്കിൽ സെൻറ്ററിൽ 4 അടിയുടെ സ്പേസ് നമുക്ക് പാസേജിന് കൊടുത്ത് വല സൈഡിൽ 4 അടിയുടെ ഒരു റൂമുകൾ നൽകിയാൽ ഇടത്ത് സൈഡിലെ റൂമുകൾക്ക് 6x6 6x8 10x6 ഒക്കെ ആയിട്ട് പണിയാം. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് തീറ്റപാത്രം വെക്കാനുള്ള സ്പേസ് കൂടുതൽ കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രയോജനം. ഹൈടെക് ആയിട്ടൊരു ആട്ടുംകൂട് നിർമ്മിക്കുമ്പോൾ ഈ കാര്യങ്ങളോട് ശ്രദ്ധിക്കുക, തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.